ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടക്കാവ് ഫ്രണ്ട്സ് അസോസിയേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ 2022 അവാർഡ് ദാന ചടങ്ങ്, അതായത് SSLC പ്ലസ് ടുവിൽ ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നൽകുന്ന അവാർഡ് ദാനത്തിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ജ്യോതിയുതമായിട്ടുള്ള നടക്കാവ് ഫ്രണ്ട്സ് അസോസിയേഷൻ ചാപ്റ്റേഴ്സിൻ്റെ ഈ വർഷത്തെ SSLC പ്ലസ് ടു അവാർഡ് ദാന ചടങ്ങാണ് ഞാൻ ഇന്ന് ഇടപെടുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലത്തോളം ഒറ്റമിറങ്ങി പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്നൊരു ചാരാതന്മയായി അതിനെ അറിയിക്കുന്നു. ഈ കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് ഏകദേശം ഈ കാലയളവിൽ കക്കവഴിയിലുള്ള ഒരു നിർദ്ദനായ കുടുംബത്തിൻ്റെ വീട് പ്രണമിച്ചുകൊണ്ട് തന്നെ കക്കോടി ഇസ്ലാം മെഡിക്കൽ ക്യാമ്പുകളായിട്ടും ഈ പ്രദേശത്ത് തന്നെ പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്കുള്ള ചികിത്സാ ചെലവ് അതുപോലെ മാസ്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. കൗൺസിലറുകളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരും നമ്മുടെ ആവശ്യപ്പെട്ടുള്ള സഹായ സംഘടന ചെയ്യാൻ കഴിയുന്നതും ഇവിടെ നിന്ന് അറിയിക്കട്ടെ. അതോടൊപ്പം തന്നെ മറ്റൊരു നമ്മൾ സബ് ഇൻസ്പെക്ടർ നടക്കാവ് പോലീസിന് കൈലാസ സാറാണ് അദ്ദേഹത്തിന് അന്വേഷണമായിട്ട് പുറത്തു പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് ജയരാജ സിയെ ഇവിടെ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യണം. മറ്റൊന്ന് MES സ്റ്റേറ്റ് സെക്രട്ടറി CT സെക്രട്ടറി അദ്ദേഹം ഞാൻ എന്തുപേരും ഈ സംഘടനകളിൽ സ്വാഗതം ചെയ്യുന്നു. MSS ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി KM മൻസൂർ അഹമ്മദ് സാറാണ് അദ്ദേഹത്തെ ഞാൻ എന്തുപേരും ഈ സംഘടനകളിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കക്കോടി ഇസ്ലാം ചാർട്ട് ട്രസ്റ്റിൻ്റെ കൺവീനർ അബ്ദുറഹിമാൻ അദ്ദേഹം ഞാൻ എൻ്റെ പേരും സംഗീതം സ്വാഗതം ചെയ്യുന്നു. ന്യൂറ അസോസിയേഷൻ സെക്രട്ടറി AR ശോകരൻ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ പേരും സംഗീതം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് അധ്യക്ഷം വഹിക്കാൻ വേണ്ടി നമ്മുടെ പ്രസ്യം ലക്ഷ്യാധികാരി കൂടിയായ TK ത്രിപാഠിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഇതു വാക്കുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ MES സ്റ്റേറ്റ് സെക്രട്ടറി CT സക്കീർ ഹുസൈൻ സക്കീർ ഹുസൈൻ ഞാൻ മുസ്ലിം ലീഗിലും MESലും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. KM മൻസൂർ ആണ് MSS ജില്ലാ ജനറൽ സെക്രട്ടറി, അദ്ദേഹം മുസ്ലിമായി. പിന്നെ രൂപം മാറി നടക്കാം ഫ്രണ്ട്സ് അസോസിയേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റായി. ഈ ട്രസ്റ്റായതിനു ശേഷം ഇത് നല്ല പുരോഗതിയുണ്ട്. പഠിച്ചു തന്നെ ഒരു വീട് പുനർനിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനും മറ്റേ നമ്മളെ കോവിഡ് സമയത്തും ഒരുപാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ പരിപാടിയിൽ SSLC പ്ലസ് ടു പാസ്സായ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് CH പറഞ്ഞൊരു കാര്യമാണ്, പഠിക്കുക പഠിക്കുക വീണ്ടും പഠിക്കുക വീണ്ടും പഠിക്കുക. എത്ര പഠിച്ചാലും അത് മതിയാകില്ല, കാരണം കൂടുതൽ പഠിക്കുന്നതിനനുസരിച്ചാണ് നിങ്ങളുടെ ഉയർച്ച. ഇതൊക്കെ വന്നല്ലോ നമുക്ക് നമ്മളുടെ മൊബൈൽ ഫോൺ വന്നു. ഇപ്പോഴത്തെ കുട്ടിയൊക്കെ സുഖമാണ്, മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ലോകത്തിൻ്റെ എവിടെ ഉള്ള ലൈബ്രറികളും ഒക്കെ ഡിജിറ്റൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഹൈടെക് സംഗതികളിൽ ഹൗസ് ഡോക്ടർ ഇതുണ്ട്, അതിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഗതികളും എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ ഒരുപാട് യൂട്യൂബിൽ നല്ല നല്ല സമയത്ത് തന്നെ വാർഡിലെ നമുക്കറിയാം കോവിഡിൻ്റെ ആ ഒരു പ്രതിസന്ധിയാണ് നമ്മൾ ആ ഒരു സമയത്ത് 2 വർഷത്തോളമായി കൗൺസിലറായി വന്നതിന് ശേഷം തന്നെ നമുക്ക് 2 വർഷവും കോവിഡിൻ്റെ പ്രതിസന്ധിയാണ് കടന്നുപോയിട്ടുള്ളത്. അതിൽ
വാർഡിലെ മുഴുവൻ ആളുകൾക്കും കഴിയുന്നതും ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അതുപോലെ തന്നെ സാനിറ്റൈസറും എല്ലാം വിതരണം ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്ക് എത്തിക്കാനുള്ളൊരു സന്നദ്ധ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായി തന്നെ നിങ്ങൾ വാർഡിന് നൽകി സഹായിച്ചിട്ടുണ്ട്. അതിൽ വളരെ നന്ദിയും കടപ്പാടും ആ ഒരു സമയത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 75 വിദ്യാലയങ്ങൾ ഗവൺമെന്റായിട്ടും എയ്ഡഡായിട്ടും പ്രവർത്തിച്ചു വരുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ പരിധി. അതിൽ കഴിഞ്ഞ വർഷം 2021-22 വർഷത്തിൽ നമുക്ക് 4,000 ഉപയോഗിക്കുന്ന കൊച്ചുകുട്ടികൾ, ഹൈസ്കൂൾ ലെവലിൽ തന്നെ കഞ്ചാവ് ഉപയോഗിക്കുന്ന കുട്ടികൾ, ഹൈസ്കൂളിൽ നമുക്കറിയാം തിരുവനന്തപുരം കോട്ടൺഹിൽ സ്കൂളിൽ 8-10 ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് കഞ്ചാവ് നിർബന്ധിച്ച് വലിപ്പിച്ച് ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്ന ഒരു കാലഘട്ടം. വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, നമുക്ക് NIT പോലെയുള്ള കേന്ദ്രങ്ങളിൽ നമുക്കറിയാം, ഈ മെഡിക്കൽ കോളേജ് പോലെയുള്ള MBBSന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമുക്കറിയാം അവരുടെ പഠനം മൊത്തം മുടങ്ങിപ്പോകുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം അവർ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഒരുപാട് പ്രേരണകൾ ഉണ്ടാവും, ഒരുപാട് പ്രലോഭനങ്ങൾ ഉണ്ടാവും. ആ പ്രേരണകളോടും പ്രലോഭനങ്ങളോടും നോ പറയാനുള്ള കരുത്ത് നിങ്ങളത് കൈപ്പറ്റുമ്പോൾ നിങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പറയാനുള്ളത്. എവിടെയെങ്കിലും നിങ്ങൾ ഇതിനു മുന്നിൽ നോ എന്ന് പറയാതെ നിങ്ങൾ ഇരു കൈകളും നീട്ടി അത് സ്വീകരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഈ വിജയങ്ങളൊക്കെ തന്നെ നിഷ്പ്രഭമായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. നൽകിയ ഒരു ചിന്തോദീപമായ ഒരു പ്രഭാഷണം വളരെ ചുരുങ്ങിയ വാക്കിലാണെങ്കിലും അദ്ദേഹം സർവ മേഖലകളെയും അദ്ദേഹം ഒന്ന് തൊട്ട് തലോടി ടച്ച് ചെയ്താണ് അദ്ദേഹം പോയത്. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് തന്നെ ജീവിതത്തിലെ കിടമത്സരവും വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്നു. കിടമത്സരമില്ലാത്ത വേദിയില്ല. 10-ാം ക്ലാസ്സിലായ കിടമത്സരം. രാവിലെ 10 മണിക്ക് ഇവിടെ നിങ്ങളൊരു സമയം ഫിക്സ് ചെയ്തിട്ടാണ് പരിപാടി തയ്യാറാക്കുന്നത്. ഒന്ന് സമയത്ത് ആരംഭിച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എല്ലാ പരിപാടിയും വൈകുന്നു മാത്രമല്ല അവിടുത്തെ സംഘാടകന്മാരും എല്ലാതും ബുദ്ധിമുട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും ഞാൻ അങ്ങോട്ട് തിരിച്ചു വളരെ മാതൃകാപരമായ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. SSC Plus 2 പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടിയുടെ അനുമോദിക്കുക. പ്രത്യേകിച്ച് കുട്ടികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങള് ഞാൻ പറയണ്ട, പ്രത്യേക കുട്ടികളിപ്പോ കമ്പ്യൂട്ടർ മൊബൈൽ ടെലിവിഷൻ ഇത് മൂന്നിലും സത്യം പറഞ്ഞാൽ പെട്ട് വശാക്കിയ കുട്ടികൾ വേറെ ഒന്നും കുട്ടികൾക്ക് ചിന്തയില്ലാതെ ആരംഭിക്കുന്നു. അവിടെ നിങ്ങൾ സ്വയം തീരുമാനിക്കുക. ഞാൻ അത് പറയാൻ കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ പോലീസ് ഉദ്യോഗസ്ഥയുടെ ലഹരി മരുന്നിന്റെ വ്യാപനം കൂടിക്കൂടി വരികയാണ്, കൂടിക്കൂടി വരികയാണ്. MDMA പിടിക്കുന്നത് കൈ നടക്കില്ല. ഒരു 4 മാസം മെഡിക്കൽ കോളേജ് പഠിക്കുന്ന സ്റ്റുഡന്റ് കയ്യിൽ നിന്ന് 3 കിലോ MDMA പിടിച്ചു. ആ കുട്ടി പറഞ്ഞ മറുപടി ഉള്ളത് പോലീസ്, ഇത് എനിക്ക് മാത്രമല്ല സാർ, ഞാൻ ഇവിടുത്തെ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നുണ്ട്, മെഡിക്കൽ കോളേജിലെ മെഡിസിൻ കോളേജ് കുട്ടികൾക്ക്, ചിലപ്പോൾ സാറും മാർക്കും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ലഹരി വ്യാപകമാണ് കേരളത്തിൽ, അറിയാതെ കുട്ടികൾ ചെന്ന് വഴി പെൺകുട്ടികൾ പോലും നിന്ന് വഴിയാണ്. ഞാൻ ഈ നിലപ്പാടെന്ന് പറഞ്ഞാൽ 7 അസംബ്ലി പട്ടണങ്ങളിൽ തട്ടിപ്പാസ്, കാരണം അവർക്ക് ആരെങ്കിലും പള്ളി ആളുകൾ മുഴുവൻ A+ പറഞ്ഞ കൂടുകയാണ്. ഇവരെ ആരംഭിച്ചില്ല, അവഗണിക്കുന്നു, ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് ഈ വർഷം ചെയ്തില്ല, കഴിഞ്ഞ എല്ലാ വർഷം 4 വർഷം ചെയ്തതാണ്. അടുത്ത വർഷം അത് ഗംഭീരമായി ചെയ്യാൻ പറ്റിപ്പോയാണ് തട്ടിപ്പാസ്. എത്രയോ ഉന്നതങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലെ ചീഫ് സെക്രട്ടറി ജയകുമാർ സാറ് അദ്ദേഹത്തിന്റെ കലോത്സവങ്ങൾ പറയുന്നത് SSC കട്ടി മാർക്കായത് അച്ഛനമ്മ തെറി പറയാതെ അടുത്ത വീട്ടിലെ കുട്ടി. Thank you.
അദ്ദേഹം ശർമാൻ പ്രധാനമന്ത്രിയുടെ അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഇവിടെ വെച്ച് ആദരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ അവരുടെ ഈ ഉന്നത വിജയം കരസ്ഥമാക്കാൻ നിർത്തുന്നു. നന്ദി, ജയ്. അനാമിക, രമേശ്, ഹൈദർ, ഐഷ അർഷാദ്, തമന്ന എൽ പി, ആക്കിൽ അബ്ദുള്ള, ഗായത്രി ലക്ഷ്മി, നിയ ഫാത്തിമ, വിഷ്ണുപ്രിയ, ഗൗതം കൃഷ്ണ, അബി കൃഷ്ണ, ദേവിക സതീഷ്, ഐഷ പിത സി പി, റിവാനോ പാരിസ്, ഐഷ നൂഹ, കൃഷ്ണ ബിജു, ഷഫ്നാസ്. കപ്പോടി കെ ഐ സി പി എന്ന സ്ഥാപനം ഞാൻ ഉൾപ്പെടുന്ന സ്ഥാപനവും ഈ ഫ്രണ്ട്സ് അസോസിയേഷനുമായിട്ടാണ് കുടുംബത്തിലുള്ളവരോട് നൽകിയത്. ഇനിയും ഇതുപോലെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ കൂട്ടായിട്ട് പിന്നെ ഇതുപോലെ ചെയ്യാൻ സാധിക്കട്ടെ. ഞങ്ങളവിടെ സമയത്ത് ഒന്ന് കർണാടകത്തിൽ പോയിട്ടുണ്ട്, ഇപ്പോൾ വന്ന് പോയിട്ടുണ്ട് അവർ. അങ്ങനെ ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അയാൾ ഓഫീസുണ്ട് മാറോട്ടിൽ, അവിടെ പോയി മണിക്കൂറുകളോളം കെട്ടി നിന്നിട്ട് അയാൾ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഈ കാര്യങ്ങളൊന്നും കുട്ടികൾ അത്യാവശ്യം കംപ്ലീറ്റ് ആകത്തില്ല എന്നുള്ളതാണ്, അത് വലിയൊരു വേദനയില്ലായിരുന്നു. കുട്ടികളവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ എവിടെ പോയി പഠിച്ച വലിയവരാണെങ്കിലും രക്ഷിതാക്കളാണ് നിങ്ങൾ ഏറ്റവും വലിയ സുഹൃത്തുക്കൾ എന്നുള്ളത് ആദ്യം നിങ്ങൾ വെച്ചാൽ വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഞാനിപ്പോൾ റെസിഡൻസായിട്ട് ബന്ധപ്പെട്ട ജനമേത്രി പോലീസായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ജയസാരോട് പറഞ്ഞുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിൽക്കുകയാണ്. ധനീഷ്സാരി കൂടി നിങ്ങളുടെ ശ്രദ്ധയുണ്ടാവണം. അടുത്തുള്ള നമ്മുടെ പ്രശ്നങ്ങൾ പോലെ അടുത്തുള്ളവൻ്റെ ഈ പ്രശ്നങ്ങൾ കാണുകയും അതിനെല്ലാം നമ്മുടെ സഹായ സഹകരണം ഉണ്ടാവുകയും ചെയ്യണം. എന്നെ സംബന്ധിച്ചിടത്ത് സ്കൂളിലെ ഉച്ചം എന്ന നിലയിൽ ഒരു പ്രധാന ഒരു സ്ഥലമാണ്, ഒരു സമൂഹത്തിൻ്റെ ഒരു കണ്ണാടിയാണ് ഒരു വിദ്യാലയം എന്ന് പറയാറുണ്ട്. ആ പ്രദേശത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ആ വിദ്യാലയത്തിൽ കാണാമെന്നാണ് സാധാരണയായി പറയാറുണ്ട്. അതുകൊണ്ട് അവർക്കും എൻ എഫ് ഐയുടെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിനിടയ്ക്ക് രക്ഷിതാക്കൾക്കോ കുട്ടികൾക്കോ എന്തെങ്കിലും രണ്ടു വാക്ക് പറയണമെന്നെങ്കിൽ അവരെ വിലക്ക് സ്വാഗതം ചെയ്യുകയാണ്. പരിപാടി പങ്കെടുത്ത എല്ലാവർക്കും എൻ എഫ് ഐയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് നന്ദി. ഉച്ചലാശിഷമാഹേ ഗാഹേ തവ ജീർഘാത്.